മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഭക്തരെ, ജീവിതത്തിലെ ചില സങ്കടങ്ങൾ ആരോടും പറയാനും പറ്റില്ല, സഹിക്കാനും പറ്റില്ല. സ്വയം ഉരുകി തീരുകയല്ലാതെ നിങ്ങളുടെ വിഷമങ്ങൾ ആർക്കും മനസ്സിലാവില്ല. നിങ്ങളുടെ ചുറ്റും ഉണ്ടാകുകയും എപ്പോഴും കൂടെ ചിരിക്കുകയും ചെയ്യുന്നവരെല്ലാം നിങ്ങളുടെ സുഹൃത്തുക്കൾ ആകണമെന്നില്ല. കാരണം എല്ലാവരും നന്നായി അഭിനയിക്കുന്നവരാണ്. യഥാർത്ഥ സാഹചര്യം വരുമ്പോൾ മാത്രമാണ് അവരുടെ യഥാർത്ഥ മുഖം നിങ്ങൾ തിരിച്ചറിയുന്നത്. ഭക്തരെ, നിങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതം വളരുന്നതും താഴ്ന്നു പോകുന്നതും നിങ്ങളുടെ ആത്മവിശ്വാസം എത്രത്തോളമുണ്ടോ അതിനനുസരിച്ചാണ്. മനസ്സാക്ഷിക്ക് നിരക്കാത്തതൊന്നും ചെയ്തിട്ടില്ല എന്ന് ഉത്തമ ബോധ്യം ഉണ്ടെങ്കിൽ മറ്റുള്ളവരുടെ ശത്രുത ഗൗനിക്കേണ്ടതില്ല. എല്ലാവരെയും തൃപ്തിപ്പെടുത്തി ജീവിക്കാൻ ആർക്കും സാധിക്കില്ല. ഒരു മത്സരത്തിൽ പങ്കെടുക്കുന്നവർക്കേ വിജയിക്കാൻ കഴിയൂ. പങ്കെടുക്കാതെ മാറി നിൽക്കുന്നവർക്ക് വിജയത്തെക്കുറിച്ച് ചിന്തിക്കാൻ പോലും അവകാശമില്ല. ഭക്തരെ, അഗാധമായ സ്നേഹം, അന്ധമായ വിശ്വാസം, അമിതമായ പ്രതീക്ഷകൾ ഇവയെല്ലാം ഭാവിയിൽ തീരാ ദുഃഖത്തിലേക്കുള്ള പാതകളായി മാറും. പുറത്തുനിന്ന് ഉണ്ടാകുന്നതിനേക്കാളും ശക്തമായ ശത്രുക്കൾ നിങ്ങളുടെ ഉള്ളിൽ തന്നെയുണ്ട്. അവയാണ് ദേഷ്യം, വൈരാഗ്യം, അസൂയ, വെറുപ്പ് തുടങ്ങിയവ. ഭക്തരെ, ജീവിതത്തിൽ ഒരിക്കൽ പോലും ഇടറി വീഴാതെ, തളർച്ചയറിയാതെ, കണ്ണ് നിറയാതെ, ഉള്ളു വിങ്ങാതെ, തോറ്റുപോകാതെ ജീവിതമെന്ന അധ്യായം പൂർണ്ണമാക്കാൻ ഒരു മനുഷ്യനും കഴിയില്ല. തെളിച്ചമുള്ള മനസ്സുണ്ടെങ്കിൽ വെളിച്ചമുള്ള വഴിയും ഉണ്ടാകും. ഭക്തരെ, ഒറ്റയ്ക്കാണ് എന്ന് കരുതി തോറ്റുകൊടുക്കരുത്. ഓർക്കുക, ഒറ്റയ്ക്ക് ഓടിയവരാരും തോറ്റുപോയിട്ടില്ല. ദേഷ്യം പ്രകടിപ്പിക്കുന്നവരെ പേടിക്കേണ്ട. ഉള്ളിൽ സ്നേഹമുള്ളതുകൊണ്ടാണ്. അവഗണിക്കുന്നവരെ പേടിക്കണം. അവരുടെ ഉള്ളിൽ വെറുപ്പാണ്. ഭക്തരെ, നിങ്ങളുടെ ജീവിതത്തിൻ്റെ ശോഭയുള്ള ഭാഗത്ത് നിങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ ഇരുണ്ട വശം സ്വയം അപ്രത്യക്ഷമാകും. ആരോഗ്യമാണ് ഏറ്റവും വലിയ സമ്മാനം. സംതൃപ്തിയാണ് ഏറ്റവും വലിയ സമ്പത്ത്. വിശ്വസ്തതയാണ് ഏറ്റവും നല്ല ബന്ധം. സന്തോഷം എന്നത് നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം നേടുന്നതിലല്ല, നിങ്ങൾക്കുള്ളതെല്ലാം മനസ്സറിഞ്ഞ് ആസ്വദിക്കുന്നതിലാണ്. പൂവിൽ തേനുണ്ടെന്നു കരുതി കായ മധുരിക്കണമെന്നില്ല. അതുപോലെയാണ് ചില മനുഷ്യരും. വാക്കുകളിൽ സ്നേഹമുണ്ടെന്നു കരുതി ഹൃദയത്തിൽ സ്നേഹമുണ്ടാകണമെന്നില്ല. എല്ലാ ഭക്തരും സന്തോഷത്തോടു കൂടിയിരിക്കുക. മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഓം നമഃ ശിവായ.